ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ജാബി ഫാമിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ആട് ഫാം ആട്ടോ. റഷീദ് കാടാമ്പുഴ, എൻ്റെ ഫ്രണ്ട് കാടാമ്പുഴ അടുത്ത് ആണ് അവൻ്റെ വീട്. അപ്പോൾ അവൻ്റെ ഫാം ഉള്ളത് കാടാമ്പുഴ ചുള്ളിക്കാടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവനൊരു നല്ലൊരു ആട്ടും കൂടെ ഒക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളായിക്കോട്ടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ റഷീദിൻ്റെ ആട് ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു തെങ്ങിൻ തോട്ടട്ടോ. തെങ്ങിൻ തോട്ടത്തിൽ അവനൊരു ഏരിയ ഫുള്ള് കവർ ചെയ്തിരിക്കുന്നത്. വേലി കെട്ടിയിട്ട് അതിനകത്താണ് ഷെഡുള്ളത്. ഏകദേശം ഒരു 10-40 സെൻറ്റോളം അവന് മറച്ചു കെട്ടിയിട്ടുണ്ട്. അതായത് വേലി കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അതിനകത്താണ് ഷെഡുള്ളത്, ആടുകളെ നിർത്താനുള്ള ഷെഡുള്ളത്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഗേറ്റൊക്കെ ഉണ്ട്. ഇവിടെ അകത്തേക്ക് പ്രവേശനമില്ല ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കയറി നോക്കാം. ഹലോ റഷീദേ, എന്നാ വരി. ഇപ്പൊ ഫാമിലേക്ക് കടന്നു വരുമ്പോ തന്നെ അല്ല നാടൻ പ്രാവിനൊരു കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രാവുകളുണ്ട്, നാടൻ പ്രാവുകൾ, അയച്ചിട്ട് വളർത്തുന്ന പ്രാവുകളാ. വലിയ കൂടാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട് റഷീദ് കേട്ടോ. ഇപ്പം പുതുതായിട്ട് പണിതതാണ് ഇപ്പോൾ ഈ ആട്ടുംകൂട്. അപ്പോൾ ഫുള്ള് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര ഇതായി ഇപ്പോൾ പണിതിട്ട്? 2 മാസമായി. 2 മാസമായി അല്ലേ? ഇതിന് മുന്നേ വേറെ മുന്നേ അവിടെ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒന്നും കൂടി സെറ്റപ്പ് ആക്കിയിട്ട് തുടങ്ങിയാണല്ലേ? ഇത് ഫുള്ള് ഇരുമ്പ് തന്നെ? ഫുള്ള് ഇരുമ്പ്. അടി ഫ്ലോറ് മരം വെച്ചിട്ട് പലകെട്ടാണ്. അപ്പൊ നമുക്കൊന്ന് വ്യക്തമായിട്ട് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ കൂടിൻ്റെ ഉൾവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹാളായിട്ടാണ് പണിതിട്ടുള്ളത്. ആടുകൾക്ക് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. 2 വശത്തായിട്ടാണ് തീറ്റക്കൂട്, അതായത് പുല്ലൂട് പണിതിട്ടുള്ളത്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് 2 കൂടുകളുണ്ട്. റഷീദ്, ഇത് എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ആട് ഫീൽഡിൽ? എങ്ങനെയുണ്ട്? ആട് ഫീൽഡ് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കൂടുതൽ പറയാൻ എക്സ്പീരിയൻസ് ആവണുള്ളൂ. അപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഈ ആട് ഫീൽഡിൽ? ആട് തുടങ്ങിയിട്ട് 2 വർഷം ആയിക്കണേ. പക്ഷെ അപ്പൊ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒന്നും കൂടി സെറ്റപ്പിൽ തുടങ്ങിയിട്ട് ഇപ്പൊ 2 മാസം ആവണുള്ളൂ. കൂടുപണി കഴിഞ്ഞു. ചെറിയ കൂടും ഇതൊക്കെ ആയിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണം, കുറച്ച് ആടുകളെ ഇറക്കണം. മലബാരി ആടുകളെ വലിപ്പമുള്ള നോക്കിയിട്ട് വെച്ച് ഇറക്കണം. കൊറോണ ആയതുകൊണ്ട് വല്ലാതെ പുറത്ത് ഇറങ്ങിയിട്ടില്ല. ആടുകളെ തപ്പി ഇറങ്ങണം. ഞാൻ എന്തായാലും കൊറോണന്റെ അവസ്ഥ നോക്കട്ടെ, എന്നിട്ട് പോയി കൊണ്ടുവരണം കുറച്ച് ആടുകളെ. ഇനി ആടുകൾ മതി. എത്ര ആടുകളുണ്ട് ഇപ്പൊ? ഇപ്പൊ 4 തള്ളിയും 4 കുട്ടികളും ഉള്ളത്. 4 തള്ളാടും 4 കുട്ടികളും അത്രേ ഉള്ളൂ. ചെറിയ കുട്ടികള്, ഇന്നലെ പ്രസവിച്ച കുട്ടികള്. ഇവിടെ സെപ്പറേറ്റ് ഒരു ബോക്സ് നമ്മള് ഹാളിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പൊ ഇതുപോലെ കുട്ടികളെ ഇതേവരെ കുട്ടികളാക്കാൻ വേണ്ടിട്ടാ. പ്രസവിച്ച ഉടനെ കുട്ടികളാക്കാം. പിന്നെ അതിന് തീറ്റപ്പുല്ലില്ല, അതെന്താ ചെയ്യാ, കുട്ടികളെ 1 മാസം വരെ അതിലാക്കാം. ഇതിലാക്കാം. പിന്നെ 1 മാസം പാലെടുക്കുന്ന കുട്ടികളെ ഒരു മാസം കഴിഞ്ഞാൽ ഈ കള്ളിക്കട അതിന് പിന്നെ തീറ്റപ്പുല്ലുണ്ടായതുകൊണ്ട് കുറേശ്ശെ തിന്നു നോക്കാം. തീറ്റപ്പുല്ലുണ്ട്.
പിന്നെ 3 മാസം കഴിഞ്ഞ് എന്ത് ചെയ്യും ഒന്നിച്ച് ഈ ഹാളിക്ക് മാറ്റും, കൂട്ടത്തേക്ക് മാറ്റും. അതിന് കുട്ടികളെ ഒരു പരിധി വരെ പരിക്കില്ലാതെ കഴിച്ചിലാവും ചെയ്യും. ഈ കൂട് നമ്മൾ പണിതെക്കണ എങ്ങനെ വീതി എത്ര വീതി ഉണ്ട്? 3 മീറ്റർ വീതി ഉണ്ട് കൂട്. 3 മീറ്ററാ? 3 മീറ്റർ വീതി, 8 മീറ്റർ നീളം, ഉയരം 7 അടി ഉയരം. ഒരാൾക്ക് സുഖമായിട്ട് നിക്കാം. പൈപ്പാണിത്, കാലുക്കൊന്നര പൈപ്പ്, കനല്ലാത്ത പൈപ്പ് വരുന്നുണ്ടല്ലോ, അത് ഏതാണ് അതിൽ ചെയ്താണല്ലേ? പട്ടിക അടിക്കണ മാതിരി അടിച്ച് നല്ല ഉറപ്പാ. നല്ല കൂടെ ഒരു കാലം വരെ ഒന്നും പറ്റൂല. പുല്ലൂട് ഇരുമ്പോണ്ട് അടിച്ചാണ്, ഇരുമ്പിന്റെ ഷീറ്റ്, തകരില്ല, ഇരുമ്പിന്റെ GI ഷീറ്റാണ്. GI ഷീറ്റ് എന്ത് ചെയ്യും, അത് ബസ്സിന്റെ ഒക്കെ ബോഡി പണിയെടുക്കണ പോലെ വെന്റ് ചെയ്ത് തരും, കറക്റ്റ് സ്ക്വയറിൽ വെന്റ് ചെയ്ത് തരും. അപ്പൊ നല്ല ഷേപ്പും കിട്ടും, ഒരേ അളവ് കിട്ടും ചെയ്യും. ഇവിടെ പുല്ലിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് ഒരു സ്റ്റാൻഡ് അടിക്കണം, അതിന് പണി നടന്നുകൊണ്ടിരിക്കണല്ലോ. ആടുകൾക്കൊക്കെ പുല്ല് ഇങ്ങനെ ഉള്ളിൽ തന്നെ ഇട്ട് കൊടുക്കല? ഉള്ളിൽ ഇട്ട് കൊടുക്കല. പിന്നെ ഈ അടിഭാഗത്ത് എന്താ ഇട്ടിട്ടുള്ളത്? അടിഭാഗത്ത് മരമാണ്, പുളിയാണിത്. പുളിമരം. അതെന്താ പ്രത്യേകത? പുളിമരം ആകുമ്പോ കുറച്ചു കാലം നിൽക്കുന്നുള്ള ഇതിലാണ്, കൂടുതൽ ടൈം ആയിട്ടില്ലല്ലോ. അതിന്റെ വില കുറവുണ്ടോ? വില കുറവൊന്നുമില്ല, ഇല്ലില്ല. ഫൈബറിനൊക്കെ ഒന്നും കൂടി നല്ലത് പുളി ആയിക്കോട്ടെ എന്നുള്ള ലെവലില്ല. വേസ്റ്റ് താഴെ പോകും, കൂടുതൽ കച്ചറ ഉണ്ടാവില്ല. കൂടെ നമ്മൾ കുറച്ചു കാലം വല്ല ക്ലീൻ ആക്കണ്ട, പെട്ടെന്ന് ക്ലീൻ ആക്കണ്ട, വേസ്റ്റ് അടിയിൽ പോകും. പുളി വലിയൊരു പുളി ഒരു 8 രൂപക്ക് എടുത്താണ്, 8000 രൂപക്ക് എടുത്ത്. അത് വെട്ടാൻ 7 രൂപയായി, പിന്നെ അതിന് ഈരാന് 10 രൂപയായി. ഒരു 10-25-30 രൂപ ആയി പുളിക്ക് ഇതിന്. പക്ഷെ ഇതിനൊരു ഒരു കൂടും കൂടി ഇടാനുള്ള പുളിന്റെ അവിടെ ബാക്കിണ്ട്, എടുത്ത വെച്ചാ. തെങ്ങിനൊക്കെ നല്ല ലാഭതാ. തെങ്ങിട്ട് കഴിഞ്ഞാൽ അടിക്കഷ്ണം അല്ലാത്ത കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പൊട്ടി ചിലപ്പോ നമ്മളൊക്കെ താഴെ വെക്കും. പൊട്ടും, ദ്രവിക്കും. ആരല്ലാത്ത അടിക്കഷ്ണം അല്ലാത്ത ഇട്ടാല് ചോറല്ല, പെട്ടെന്ന് ഈ പുളി ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് കേടുവരും. ആദ്യം തെങ്ങ് ചെയ്യുന്നു, പഴയ കൂടിന് തെങ്ങ് ചെയ്യുന്നു, ഇതേമാതിരി പൊട്ടൽ തുടങ്ങിയിട്ട് ഒഴിവാക്കിയതാ. ആ പ്രശ്നമൊന്നുമില്ല. ഫസ്റ്റ് 2-3 ദിവസം ഉണ്ടാവും. അപ്പൊ എന്താ ചെയ്യാ, കുത്തുന്ന ആളെ 1-2 മറ്റേ ഒരാഴ്ചക്ക് എന്താ ചെയ്യുക, ഒരു കയറുമ്പോ ഒരു മൂലൊക്കെ കെട്ടിയിടാ, കൂട്ടത്തിൽ കെട്ടിയിടാ, വേറെ കള്ളിയിലാക്കരുത്. കൂട്ടത്തിൽ കെട്ടിട്ട് കഴിഞ്ഞാൽ പോലെ അങ്ങനെ ശീലമായി. പിന്നെ കുഴപ്പമില്ല, പിന്നെ വിടുമ്പോ നമ്മളുള്ള സമയത്ത് വിടുക, പിന്നെ നമ്മൾ പോകുമ്പോ കെട്ടിയിടുക. അങ്ങനെ 2-3 ദിവസം അങ്ങനെ മെല്ലെ മെല്ലെ കിട്ടില്ല. ഒരാഴ്ച കൊണ്ട് ഫുള്ള് ക്ലിയർ ആവും. എത്ര കുത്തുന്ന ആളുകളും എന്ത് ചെയ്യും, ഒരു പ്രശ്നമില്ലാതാവും. പിന്നെ സെപ്പറേറ്റ് ഇടും. മുട്ടനാടിനെ തീലിടൂല. മുട്ടനാട് വേറെ ഒരു കൂടുണ്ട്, ഉണ്ടാക്കാനുള്ള അവിടെ. റൂഫ് ഷീറ്റ് തന്നെ. ചൂടുണ്ടാവില്ല. ചൂടിനെ പകല് ആടുകൾ കൂട്ടിലുണ്ടാവില്ല. ഒരു 9 മണിക്കും എന്ത് ചെയ്യും, തുറന്നു വിടും. 4 സൈഡും ഇങ്ങനെ വളച്ചു കെട്ടിയല്ലേ, തുറന്നു വിടും. 40-50 സെന്റോളം വളച്ചിട്ട്, 40-50 സെന്റ് വളച്ചിട്ടീന്. മൊത്തം എന്തോ ഏക്കർ സ്ഥലമാണ്. അപ്പൊ ഒറ്റ സെന്റർ തേമ്പഴി വളച്ചിട്ടി കൂടിനകത്താണ്. ബാക്കി സ്ഥലത്ത് പുല്ലുണ്ടാക്കി, തീറ്റ പുല്ലുണ്ടാക്കി. സെന്ററിൽ പട്ട 1/2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടാണ്ട് ഓരോ പട്ട തമ്മിൽ 1/2 ഇഞ്ച് ഗ്യാപ്പ് ഇങ്ങനെ കിട്ടാൻ വേണ്ടി പട്ട എടുക്കാണ്ട് സ്ക്രൂ ചെയ്തതാ, അകലം കറക്റ്റ് ആവാനേ. മറ്റേത് ഇതിട്ട് കഴിഞ്ഞാൽ തീരെ കനം വരില്ല. മറ്റേത് പട്ടികെട്ട് എടുക്കണം. പട്ടികെട്ട് എടുക്കുമ്പോൾ കൂടുതൽ ഒന്നും കൂടി കനം വരും. ഇതാകുമ്പോ കനമില്ലാത്തതാ, പട്ടയാണ്. 2 സൈഡിലും സെന്ററിലും. അപ്പൊ ആ ഒരു ഗ്യാപ്പ് എന്നും ആ ഒരു ഗ്യാപ്പ് അങ്ങനെ പോകും. മറ്റേ കാല് കൊടുക്കും, മാണ്ട് കൊടുക്കും, ഇങ്ങനെ ഇളകി കളിക്കും. ഇതായ ഒരു പ്രശ്നം വരില്ല. 2 സൈഡിലും തീറ്റ പുല്ലുണ്ട്, പുല്ലൂടുണ്ട്. വർഷക്കാലൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യാ, പകല് ദിനം തീറ്റ കൊടുക്കാം, വിടേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനുള്ള സൗകര്യത്തിന് ഉണ്ടാക്കിയതാണ്, ഉഷാറായി ഉണ്ടാക്കിയതാണ്. ആട് വിപണനം കണ്ടിരിക്കണെന്ന് വെച്ചാൽ ആട് ഇപ്പൊ എന്തായാലും ഡിമാൻഡുള്ള സാധനമാണല്ലോ. അപ്പൊ നമ്മളൊരു മതിപ്പ് വില പൊതുവെ ആടിന് വില ഉണ്ട്. പിന്നെ നമ്മളതിന് വേറെ കൊടുന്ന് വെക്കല്ല, കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിച്ച് വലുതാക്കി വെക്കുക, അങ്ങനെ വെക്കുക. കൊടുന്ന് വിൽക്കും, മറിച്ച് വെക്കും, അങ്ങനെ ആ പരിപാടി ഇല്ല. കുഞ്ഞുങ്ങളെടുത്തിട്ട് വിൽക്കും. നമുക്ക് ഏറ്റവും നല്ലത് വളർത്താൻ പറ്റിയ ബ്രീഡുകൾ ഏതൊക്കെ ആടുകൾ? വളർത്താൻ പറ്റിയത് മലബാരി തന്നെയാണ് ഒന്നും കൂടെ നല്ലത്. നമ്മളെ കാലാവസ്ഥയിലും പിന്നെ പെട്ടെന്ന് കൂടുതൽ കുട്ടികളെ കിട്ടുന്നതും പെട്ടെന്ന് കുട്ടികളൊന്നാവുന്നതൊക്കെ മലബാരി നല്ലത്.
ഇതിപ്പോ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്? ഇത് ഒരു ദിവസമായിട്ടുള്ളൂ. ഒരു ദിവസമായിട്ടുള്ളൂ അല്ലേ? രണ്ട് കുട്ടികൾ. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. ദിവസം നമ്മൾ ഇതുപോലെ ഒരുമിച്ചിടും. തള്ളന്റെ കൂടെ 1-2 ആഴ്ച ഇടുന്ന ഒന്നും കൂടി നല്ലതാണ്. തള്ളന്റെ ചൂട് കെട്ടി വളരുമ്പോ എന്ത് ചെയ്യും, കുട്ടികൾക്ക് ഒന്നും കൂടി വളർച്ച കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് ആക്കും. പാൽ കുടിക്കാൻ മാത്രം വിടും. പിന്നെ പകല് ഫുൾ ടൈം വിടില്ല. അപ്പൊ അവർക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ പാൽ കുടിക്കാം. പാല് കറക്കണ പരിപാടി ഇല്ല, കുട്ടികൾ കുടിക്കുക. സ്ട്രോങ് ആണല്ലേ? ഒക്കെ സ്ട്രോങ് ഒന്നും സംഭവിക്കൂല. കുറച്ചു കാലം കുറച്ച് ലോങ് ലൈഫിന് വേണ്ടി ഉണ്ടാക്കിയാണിത്. ഇത് പനയാണ്. പനി ചെയ്താണ്. പിന്നെ മഴന്തൊക്കെ തട്ടിയ ഒരു പരിധി വരെ കംപ്ലൈന്റ് വരില്ല. പല വലിയ പന ചെയ്താണ്. ഒരു ചെറിയൊരു പിടുത്തം കിട്ടാൻ വേണ്ടി കൊടുത്താണ്, ഗ്രിപ്പിന് വേണ്ടി ചെയ്താ. മറ്റേത് വൈക്ക് ഒന്നിച്ച് താഴെ പോരും. ഈ കൂടിന്റെ അടിവശത്ത് എത്ര ഉയരണ്ട്? അടിവശം 4 അടി ഉയരണ്ട്. 4 അടി അല്ലേ? എത്ര ഉയരമുള്ളത് അത്രയും നല്ലതല്ലേ? ഉയരം കൊണ്ടിടത്തോളം നല്ലതാണ്. നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അടിയിലെന്താ സിമെന്റ് ഇട്ടതാ? അടി സിമെന്റ് ഇട്ടാ, കോൺക്രീറ്റ് ചെയ്താണ്. കോൺക്രീറ്റ് ചെയ്താ. 4 സൈഡിൽ എന്നിട്ട് തബു കൊണ്ടൊരു വരി പടുത്തും ചെയ്തു. അപ്പൊ കാട്ടം പുറത്തേക്ക് പോവില്ല. മഴക്കാലാണ് വൃത്തിയാവും. പൈപ്പ് എടുത്തുണ്ട്, മൂത്രം എല്ലാം പുറത്തേക്ക് പോരും. അപ്പൊ കൂടിന്റെ ഉള്ളില് ചളി കെട്ടിക്കൂല. 2 ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ ആട്ടുംകാഷ്ടത്തിനൊക്കെ നല്ല ഡിമാൻഡാണ്. പക്ഷെ ആട്ടുംകാഷ്ടം നമ്മൾ വിൽക്കലില്ല. നമുക്കവിടെ തോട്ടം കൃഷിയും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതിൽക്കും കൊണ്ടുപോക്കാണ്. കുത്തായിരിക്കാൻ മരുന്ന് അടിച്ചിട്ടുണ്ട്. കുത്താതിരിക്കാൻ നമ്മളെ പ്ലൈവുഡ് കടയിൽ നിന്ന് എന്ത് ചെയ്യും, കുത്താതിരിക്കാൻ ഒരു മരുന്ന് കിട്ടും. അതും ഡീസലും ഉപ്പും കൂടി കലക്കുക. എന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു പൊടിക്ക് കുത്തൂല. അല്ലെങ്കിൽ പുളി പെട്ടെന്ന് കുത്തും. ഇത് തീരെ കുത്തൂല. കുറച്ച് വെയിറ്റ് ചെയ്യണം. അടിച്ചു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അത് ഇട്ടിക്കണ്. അതിന്റെ വാസന ഫുള്ളായിട്ട് പോകാൻ വേണ്ടിട്ട്. ആടുകളെ നിർത്താൻ ഏകദേശം ഒരു ആടിന് എത്ര സ്ക്വയർ ഫീറ്റ് എന്നുള്ള കണക്ക്? കൂട്ടില് ഇട്ട് വളർത്തുക എന്നുണ്ടെങ്കിൽ ഒരാടിന് 1 മീറ്റർ എന്നുള്ള ലെവലിൽ വേണ്ടി വരും. 1 മീറ്റർ സ്ക്വയർ ഫീറ്റ്. 1 മീറ്റർ സ്ക്വയർ ഫീറ്റ്. ഒരു സ്ക്വയർ മീറ്റർ വേണ്ടി വരും. വിട്ട് വളർത്തുകയാണെങ്കിൽ ആടുകൾക്ക് ജസ്റ്റ് കിടക്കാനുള്ളൊരു സൗകര്യം മതി. ആ സ്പേസ് മതി. കാരണം 1 സ്ക്വയർ മീറ്ററിൽ എന്താ ചെയ്യാ, 2 ആട് 2 ആടിന് എന്തായാലും കിടത്താം. ഈ ഒരു സംവിധാനത്തിൽ അങ്ങനെ ചെയ്യാം. കൂട്ടിലിട്ട് വളർത്തുന്ന സിസ്റ്റം അല്ലല്ലോ. അതുകൊണ്ട് പിന്നെ പരമാവധി എത്രയാക്കാം. എപ്പോഴും നമ്മളെ കാലാവസ്ഥയൊക്കെ ഇതുപോലെയുള്ള കൂടുകൾ ഉണ്ടാക്കണല്ലേ? 6 മാസം നമുക്ക് നല്ല മഴയാവും. അന്നേരം നമുക്ക് ആടുകളൊന്നും വിടാൻ പറ്റാത്ത സാഹചര്യം. അപ്പൊ കൂട്ടിലെ ഇട്ട് തീറ്റ കൊടുക്കാം. അപ്പൊ നമുക്ക് അതിന്റെ വലിയ ബുദ്ധിമുട്ടില്ല. വലിയ വിസ്താരമുള്ള കൂടുവാണ്. തീറ്റ പുല്ല് കേടുവരുത്തൂല്ല. പിന്നെ നല്ല ഉറപ്പുള്ള മറ്റുള്ള നല്ല അടച്ചുറപ്പുള്ളതാ. അതായത് നല്ല സേഫ്റ്റിയാണ്. അത് ഏകദേശം നമുക്ക് എത്ര ഇങ്ങനത്തെ ഒരു കൂട് പണിത ഏകദേശം ഒരു 70 രൂപ ചെലവ് വന്നു. മൊത്തം ഫുൾ ചെലവ്, തറ മുതൽ എല്ലാ പണിയും. മൊത്തത്തിലൊരു ടീമിനെ കൊടുത്തായിരുന്നോ വർക്കൊക്കെ? അല്ലല്ല, നമ്മള് സെപ്പറേറ്റ് നമ്മള് സാധനം കൊടുത്തു കൊടുക്കും. ഒക്കെ നമ്മള് ചെയ്തതാണ്. ഇത് ഏതാ മലബാറിയാണോ? ഇത് മലബാരി. അതിപ്പോ ക്രോസ് ചെയ്തിട്ട് ഇപ്പൊ ഒരു 2 ദിവസം 3 ദിവസമായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ക്ഷീണത്തിലാണ്. തീറ്റയും വെള്ളം കൂടി ഒക്കെ കുറച്ച് കമ്മിയാണ്. ഇപ്പൊ ഇനി ഒരു മാസം കഴിയണം തീറ്റയും വെള്ളം കൂടി ആവണമെങ്കിൽ. ഇത് ബീറ്റിൽ ക്രോസ് ആടാണ്. ബീറ്റിൽ ക്രോസ് 2ാം ചേനയാണ് ഇപ്പോ. അതിന്റെ ഒപ്പമുള്ളത് നാടനാണത്. ക്രോസ് ബ്രീഡും നല്ലതല്ലേ? ക്രോസ് ബ്രീഡും നല്ലതാണ്. മലബാരി പോലെ തന്നെ വലിയ കുട്ടികളെ കിട്ടും. സൈഡ് ചെയിലിംഗ് കൊണ്ട് മറച്ചിട്ട് 4 അടി ഹൈറ്റില് കെട്ടിയതാണ്. ചെയിലിംഗ് 4 അടി ഹൈറ്റുള്ള ചെയിലിംഗ് കൊണ്ട് കെട്ടിയിട്ട് 10 അടി ഹൈറ്റുള്ള ആ ഷാലിമാറിന്റെ ഒരു ഗാർഡൻ നെറ്റ് കൊണ്ടു മറച്ചതാ. വീടുകൾക്ക് ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിട്ട്. നെറ്റ് 300 രൂപ ഒരു മീറ്റർ ചെയ്യാൻ. അതിനോല് ഈ 3 സ്റ്റേ കമ്പി ഫുള്ള് പോലെ കൊടുക്കും. നമ്മളൊന്നും അറിയണ്ട. കാലെല്ലാം വിടും. നമ്മൾ സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും, മൊത്തം അളന്നിട്ട് ഇതൊന്നും കയറൂല. നായ്ക്കളൊന്നും കയറൂല. പകലെന്ത് ചെയ്യും, ഫുൾ ടൈം ഇതിൽ തുറന്നോണ്ട് വിടും. ഇതൊരു 50 സെന്റ് ഇങ്ങനെ ഒന്നിച്ച് വളച്ചിട്ടുണ്ട്. 50 സെന്റോളം വളച്ചിട്ടുണ്ട്. ആടുകൾ ഒന്നിച്ച് എന്ത് ചെയ്യാ, നേരം വെളുത്ത തീറ്റ കൊടുത്ത് വെള്ളം കൊടുത്ത് പുറത്ത് വിടും.
ഇവിടെ ഇങ്ങനെ നടക്കുക, ഇതിൽ മേഞ്ഞ് നടക്കും. പോത്തുകളിപ്പോൾ ഇല്ല, പോത്തുകളൊക്കെ ഇപ്പോൾ നോമ്പിന് ഫുള്ള് പോയി ചിലവായി. ഇനി ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ചന്ത തുറന്ന് ഓപ്പൺ ആയിട്ട് വേണം എടുക്കാൻ. ഇപ്പം എന്തായാലും എടുത്ത് വളർത്തിയാൽ വെക്കൂല. ഇപ്പം നല്ല നാട്ടിലുള്ള കന്നിന് നല്ല ഓവർ റേറ്റ് ആണ് ഇപ്പോൾ, ഭയങ്കര റേറ്റാണ്. ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് വരാം. പുറത്തന്നെ വെച്ച് കൊടുക്കുക. 3 നേരം വെള്ളം കാട്ടും. വേനൽക്കാലത്ത്, വർഷക്കാലത്ത് 2 നേരം കാട്ടുള്ളൂ. വേനൽ 3 നേരം കാട്ടും. വെള്ളത്തിൽ തേങ്ങാ പിണ്ണാക്കന്നെ കൊടുക്കുക, വേറെ കാര്യമായിട്ടൊന്നും കൊടുക്കലില്ല. മാസത്തിൽ ഒരിക്കൽ എന്ത് ചെയ്യും, ഒരു പ്രാവശ്യമൊക്കെ ഒരു അഗമ്യം ഫോട്ടോ ഇറക്കേണ്ട വിറ്റാമിനും കാൽസ്യത്തിൻ്റെ ഒക്കെ ഒരു പൗഡർ വരുന്നുണ്ട്, അത് കൊടുക്കും. അത് മാസത്തിൽ ഒരു പാക്കറ്റ് വാങ്ങിക്കൊടുക്കും. അത് ഒരാഴ്ച കൊടുക്കാണ്ടാവും. എല്ലാ മാസവും ഒരാഴ്ച 2 ഒക്കെ എന്ത് ചെയ്യും, അത് കൊടുക്കും. നമ്മൾ ഈ പ്രസവിച്ച ആടുകൾക്കൊക്കെ തീറ്റയിൽ നമ്മൾ പ്രത്യേകിച്ച് എന്തൊക്കെ ഉൾപ്പെടുത്തണം തീറ്റ ക്രമത്തിൽ? കൂടുതലായിട്ടൊന്നുമില്ല, നമ്മൾ സാധാ വെള്ളം തന്നെ കൊടുക്കലുള്ളൂ, പുണ്ണാക്ക് വെള്ളം അത് കൊടുക്കും. പിന്നെ ഒരാഴ്ച നമ്മൾ പറഞ്ഞാൽ അഗ്രമിൻ ഫോട്ടോ ഉണ്ടല്ലോ, അതൊരു 4 ദിവസം കഴിഞ്ഞാൽ കൊടുക്കും. പിന്നെ കാര്യമായിട്ടൊന്നും കൊടുക്കൂല. പിന്നെ മൃഗോസ്പിറ്റലിൽ നിന്ന് മീനെണ്ണ കിട്ടുമ്പോൾ കൊടുക്കും. മീനെണ്ണ ഇടക്കിടക്ക് കിട്ടും. അപ്പം അത് മൊത്തം ആടുകൾക്ക് കൊടുക്കും. അത് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യാം. വിരമരുന്ന് നമ്മൾ കറക്റ്റ് 1 മാസം കഴിഞ്ഞാൽ കൊടുക്കും. അതിനൊരു 6 മാസം 7 മാസം വരെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കൊടുക്കും. മാസം കൊടുക്കും. വലുപ്പത്തിനനുസരിച്ച് അതിൻ്റെ ഡോസിന് കൊടുക്കും. തള്ളാടുകൾക്ക് ക്രോസ് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ കൊടുക്കും. ഒരാഴ്ച മുന്നേ 2 ആഴ്ച മുന്നേ കൊടുക്കും. ആ പ്രാവശ്യം പിന്നെ ഹീറ്റായി എന്ത് ചെയ്യും, ക്രോസ് ചെയ്യും. കുട്ടികൾക്കാണെങ്കിൽ തന്നെ 1 മാസം കഴിഞ്ഞാൽ കൊടുക്കൽ തുടങ്ങും. ഇവരെ തള്ള പുറത്താണ്. ഇവർക്ക് 1 മാസം കഴിഞ്ഞു. 1.5 മാസമാണുള്ളൂ. മലബാരി നാടൻ മലബാരി ക്രോസാ. 2 മുട്ടനാടാ. ഇവര് തീറ്റെടുക്കൽ ആവണുള്ളൂ, കുറേശ്ശെ തിന്നു നോക്കുന്നുള്ളൂ, വെള്ളം കുടിക്കാനൊന്നും ആയിട്ടില്ല. ചില ആടുകൾ നമ്മളെ ഇതിലുണ്ടായ അനുഭവമാണ്. ചില ആടുകൾ ഒരു 3.5-4 മാസം ആയാലും പാലിറങ്ങും. പാലിറങ്ങി കഴിഞ്ഞാൽ ഔട് വീക്കം വരാതിരിക്കാൻ, ചൂട് വരാതിരിക്കാൻ എന്ത് ചെയ്യണം, കറന്ന് ഒഴിവാക്കണത്. കറന്ന് ഒഴിവാക്കണം. അതൊരു 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ കറന്ന് ഒഴിവാക്കുക. പിന്നെ കൂടുതൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ ദിവസം കളയണം. അത് ചൂട് കാലത്താണ് വലിയ വിഷയം. അങ്ങനെ കറന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ആടിനെ അങ്ങനെ കറന്ന് ഒഴിവാക്കിയാണ്. ഡോക്ടർ പറഞ്ഞാണ് അങ്ങനെ പാല് കൂടിയിട്ട് കറന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, ഒരാഴ്ചൻ്റെ ഉള്ളിൽ മരുന്ന് കൊടുക്കണം. അത് മൃഗഹോസ്പിറ്റലിൽ നിന്ന് പ്രത്യേകം പറഞ്ഞു വാങ്ങണം. മഞ്ഞപ്പാല് കിട്ടൂല, ആ പുതുക്കപ്പാല് കിട്ടൂല. പുതുക്കപ്പാല് കിട്ടിയില്ലെങ്കിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യും, വരന്റെ ശല്യം നല്ല സ്ട്രോങ്ങിലുണ്ടാവും. അതുകൊണ്ട് ഓൾക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യണം, വരമരുന്ന് കൊടുക്കണം. 75 ഗ്രാമിൻ്റെ 75 mg മരുന്ന് മൃഗഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങി കൊടുക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓവർ വരും. സൈസ് ആവില്ല തുടക്കത്തിൽ. കാരണം ആ കന്നിപ്പാലിലാണ് എന്ത് ചെയ്യുക, ഓലെ വര ഫസ്റ്റ് പോരുക. അത് കിട്ടാത്ത സ്ഥിതിക്ക് വരമരുന്ന് നമ്മൾ കൊടുക്കണം. പിന്നെ മീനെണ്ണ കൊടുക്കുന്നത് ഒന്നും കൂടി നല്ലതാണ്. കാരണം കുറച്ച് വിറ്റാമിൻ്റെ പ്രതിരോധ ശക്തി കുറച്ച് കുറവുണ്ടാവും. അപ്പം മീനെണ്ണ കൊടുക്കാം. വൈകുന്നേരം ആ കൂട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കയറും. എല്ലാവരും ഓട്ടോമാറ്റിക്കായിട്ട് കയറും. അല്ലല്ല, അത് വേറെ ആടിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഈ ഈന്തായിട്ട് എന്തൊക്കെയാടാ ചെയ്യാ? ഈന്തും പിടി. അതാണല്ലേ കൂടുതലും. പിന്നെ ഈന്തും പുട്ട്. ഈന്തും പുട്ട്, ഈന്തും പിടി ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ആണ് ഈന്ത്. ചെറിയൊരു മരമാണ്. ഇതിൽ നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. എന്താ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നാടൻ പ്രാവാണ് ഫുള്ള്. നാടൻ പ്രാവ്. പിന്നെ ഒരു ജോഡി ഓസ്ട്രേലിയൻ വൈറ്റ് ഉണ്ട്, ആ മുകളിൽ ഇരിക്കണതാ. പാറി ഇങ്ങനെ നടക്കുമ്പോൾ രസമാണ്. അവർ എൻ്റെ ട്രൈബിന് വെറുതെ വളർത്തണേ.
പ്രാവള ഇഷ്ടം കൊണ്ട് വളർത്തുക. അത് മറ്റേ ബിസിനസ് ലെവലിലല്ല, കണ്ടിരിക്കാൻ. മുട്ടിട്ട് കുഞ്ഞുങ്ങൾ അങ്ങനെ ആവും. ആ മുകളിൽ ഓസ്ട്രേലിയൻ വൈറ്റൊക്കെ കുഞ്ഞുങ്ങളാണ്. എല്ലാരും കൂട്ട് കയറും. 5 മണി 6 മണിയായി കയറുന്ന സമയമായി തുടങ്ങി. അത് ഓസ്ട്രേലിയൻ വൈറ്റ് കുട്ടികളാണ് ഇവിടെ വിരിഞ്ഞത്. അപ്പോൾ വിരിഞ്ഞ് ഇറങ്ങിയിട്ട് ഇപ്പോൾ 1 മാസം ആവണുള്ളൂ. ഇറങ്ങിയിട്ട് ആ ചുണ്ടിന്റെ ഷോപ്പൊന്നും വിട്ടിട്ടില്ല. ഇതും കുട്ടിയാണ്. ഇതിപ്പോൾ മിഞ്ഞാന്ന് ഇറങ്ങിയിട്ടുള്ളൂ, പാറാനായിട്ടില്ല എല്ലാം പോലെ. കൂടെ ഞാൻ ഉണ്ടാക്കിച്ച് വാങ്ങിയതാ. ഇത് 1300 രൂപ ആയിട്ട്. 2 കൂടാതെ. അടിയത്ത് 6 കള്ളി, മുകളിൽ 6 കള്ളി, 2 സ്റ്റെപ്പായിട്ട്. മഴ കൊള്ളൂല. ഷീറ്റ് ഉണ്ട്, മേലെ ഷീറ്റ് ഉണ്ടല്ലോ, അത് മതി. കാലിൽ നിർത്തിയത് പൂച്ചൊന്നും കയറൂല. സേഫ്റ്റിക്ക് കുറച്ച് ഉയർത്ത് വെച്ചാലേ. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട് റഷീദിൻ്റെ ആട്ടുംകൂട് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു. ബൈ.